ഹരിയോം എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ഉഷ ടീച്ചർ നയിക്കുന്ന നാരായണീയ യജ്ഞ സമർപ്പണം ഇന്ന് ദശകം 9 ആണ്. അതിൻ്റെ തത്വവിചാരം ചെയ്യുന്നതിനായിട്ട് ഉഷ ടീച്ചറിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പാരായണം ചെയ്യുന്നത് ശ്രീമതി അനിതാ കൃഷ്ണകുമാർ ചേച്ചിയെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സുസ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശുക്ലാം വരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഗുരവേ സർവലോകാനാം വിശദേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ശ്രീദക്ഷിണാമൂർത്തയേ നമ. മുഖം കരോതി വാചാലം വങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീ ഗുരുവായൂരപ്പാചരണം. ഹരിയോം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ദശകം 9, ബ്രഹ്മാവിന്റെ തപസ്സും ഭുവന നിർമ്മിതിയും. സ്ഥിത സ കമലോദ്ഭവസ്തവഹിനാഭിപങ്കേരുഹേ കുതസ്വിദിതമംബുധാവുദിതമിത്യനാലോകയൻ തദീക്ഷണ കുതൂഹലാത് പ്രതിദിശം വിവൃത്താനനശ്ചതുർവദന താമകാദ് വികസദഷ്ടദൃഷ്ട്യം ഭുജാം മഹാർണവ വിഘൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തദുപാശ്രയം തവ തനും തു നാലോകയൻ ക ഏഷ കമലോദരേ മഹതി നിസ്സഹായോത്യഹം കുതസ്വിദിതമംബുജം സമജനീതി ചിന്താമകാദ് അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേദിതി സ്മകൃത നിശ്ചയ സ ഖലു നാളരന്ധാത്വനാ സ്വയോഗബല വിദ്യയാ സമവരൂഢവാൻ പ്രൗഢധി ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ തതഃ സകല നാളികാ വിവരമാർഗ ഗോമാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സന്ദൃഷ്ടവാൻ നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രതി സമാധി ബലമാധതേ ഭവദനുഗ്രഹൈകാഗ്രഹി ശതേന പരിവത്സരൈ ദൃഢസമാധി ബന്ധുല്ല സത്പ്രബോധ വിശദീകൃത സ ഖലു പത്മിനീ സംഭവ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യചഷ്ട പരിതുഷ്ടധീർഭുജഗഭോഗഭാഗാശ്രയം കിരീടമകുടൊല്ല സത്കടകഹാരകേയൂരയും മണിസ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായ കുസുമ പ്രഭം ഗളതലൊല്ല സത്കൗസ്തുഭം വപുസ്തദൈ ഭാവയേ കമലജന്മനേ ദർശിതം ശ്രുതി പ്രകര ദർശിത പ്രചുര വൈഭവ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദൃഷ്ട്യാദൃശോ കുരുഷ്വധിയമാശു മേ ഭുവന നിർമ്മിതൗ കർമ്മഠാമിതി ദ്രുഹിണ വർണ്ണിത സ്വഗുണബം ഹിമാ പാഹി മാം ലഭസ്വ ഭുവനത്രൈരചന ദക്ഷതാമക്ഷതാം ഗൃഹാണമദനുഗ്രഹം കുരു തപശ്ച ഭൂയോ വിധേ ഭവത്വഖില സാധനീമയി ച ഭക്തിരത്യുത്കടേത്യുദീര്യ ഗിരമാദഥാ മുദിത ചേതസം വേധസം ശതം കൃത തപാസ്തദഃ സ ഖലു ദിവ്യ സംവത്സരാനവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം ഉദീക്ഷ്യ കിള കമ്പിതം പയസി പങ്കജം വായുനാ ഭവദ്ബല വിജൃംഭിത പവന പാഥസീ പീതവാൻ തവൈവ കൃപയാ പുനഃ സരസി ജേന തേനൈവ സ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാ നിർമ്മിതൗ തഥാവിധ കൃപാഭരോ ഗുരുമരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈരീക്ഷിതൈ. ഹരേ കൃഷ്ണ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മള് സൃഷ്ടിയുടെ വിവിധ ഘട്ടങ്ങളെ കുറിച്ച് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 8-ാമത്തെ ദശകത്തില് ബ്രഹ്മാവ് സ്വയം പ്രബുദ്ധാഖില വേദരാശി എന്നാണ് പറഞ്ഞത്. അവിടെ ആ വേദസമൂഹത്തോടുകൂടിയ പത്മസംഭവനായ ബ്രഹ്മാവ് ആവിർഭവിച്ചു എന്ന് നമ്മൾ കണ്ടു. അപ്പൊ ഇവിടെ ബ്രഹ്മാവിനെ ബുദ്ധിയുടെ പ്രതീകമായിട്ട് പറയും, സമഷ്ടി ബുദ്ധി എന്നാണ്, കോസ്മിക് നോളജ്. അപ്പോ ബ്രഹ്മാവിനെ വേറെ ഒരു പ്രത്യേകത കൂടി പറയും, രജോ ഗുണ പ്രധാനിയാണ്. അപ്പൊ രജോ ഗുണം കൂടുതലുള്ളവർക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല, വെറുതെ ഇരിക്കാൻ അവർക്ക് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് സൃഷ്ടിയെ പറ്റിയിട്ടൊക്കെ ആലോചിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത്. ഇപ്പൊ നമ്മളുടെ മനുഷ്യരുടെ ഇടയിലത്തെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴായാലും ചില ആളുകൾക്ക് ഒന്നും ചെയ്യാതിരിക്കാൻ സാധിക്കില്ല, എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. അത് നല്ല കാര്യങ്ങളോ ചീത്ത കാര്യങ്ങളോ എന്തായാലും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ ഇവിടെ ബ്രഹ്മാവിന്റെ സ്ഥിതി അത് തന്നെയാണ്. പക്ഷെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിന് ഒരു സംശയമാണ്. അപ്പൊ അവിടെ ആ സംശയം ഇങ്ങനെ ബാക്കി നിൽക്കുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മനസ്സിലൊരു സംഘർഷാവസ്ഥയാണ്. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെയോ ചെയ്യണം എന്നുണ്ട്, പക്ഷെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു സംശയം. അങ്ങനെ ആ സംശയത്തിലാണ് ഇരിക്കുന്നത് ബ്രഹ്മാവ്. സംശയം, മെയിനായിട്ടുള്ള സംശയം എന്താണ്? ആരും കാണുന്നില്ല, ആ താമരപ്പൂവിനുള്ളിൽ തനിച്ചാണ്. അപ്പോ ഈ രജോ ഗുണ തനിച്ചിരിക്കാനും ബുദ്ധിമുട്ടുണ്ട്, നമുക്കൊക്കെ ഉണ്ടാ ബുദ്ധിമുട്ട്, ഒറ്റയ്ക്ക് ഇരിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ വന്നപ്പോ എവിടെ നിന്നാണ് ഈ താമരപ്പൂവിന്റെ ഉദയം, അത് എവിടെ നിന്നാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് അന്വേഷിക്കാനായിട്ട് ഉള്ള ഒരു, അതും ഒരു കർമ്മമാണ്, എന്താണ് എന്നുള്ള അന്വേഷണം, അതാണ് ബ്രഹ്മാവ് തുടങ്ങിയത്. കാരണം ബുദ്ധിയുടെ പ്രതീകമാണെന്ന് പറഞ്ഞു. അപ്പൊ ബുദ്ധി, പിന്നെ ബുദ്ധിയും ബോധവും. അപ്പൊ ബോധം ഉണ്ടോ എന്നുള്ളതാണ്. അപ്പൊ ബോധം ഉണ്ടാവണമെങ്കിൽ ബുദ്ധി എല്ലാവർക്കും ഉണ്ട്, ബോധം എന്നുള്ളത് അതൊരു അനുഗ്രഹം കൂടിയാണ്. അതുകൊണ്ടാണ് ബുദ്ധിപൂർവം ബോധപൂർവം ചെയ്യുക കാര്യങ്ങളെന്ന് പറയും. അപ്പൊ ഇവിടെ ബ്രഹ്മാവ് അന്വേഷണം ആരംഭിക്കുകയാണ്. എല്ലാ സ്ഥലത്തേക്കും നോക്കി എന്നാണ്, നാല് ദിക്കിലേക്കും എവിടെ എവിടുന്നാണ് എന്താണ് എന്നുള്ളത്. അപ്പൊ ഈ നാല് ദിക്കിലേക്ക് നോക്കി എന്നുള്ളതിനെ ആ അറിയുവാനുള്ള ആഗ്രഹം കൊണ്ടാണ്. അങ്ങനെ ആ നാല് ദിക്കിലേക്ക് നോക്കിയത് കൊണ്ടാണ് നാൻമുഖൻ എന്ന പേര് ബ്രഹ്മാവിനുണ്ടായത് എന്നാണ്. അപ്പൊ നാല് ദിക്കിലേക്ക് നോക്കി എന്ന് പറയുമ്പോൾ, നാല് മുഖം എന്ന് പറയുമ്പോൾ 8 കണ്ണുകൾ ഉണ്ടാവും. അപ്പോ ഒരു ഗുരുനാഥൻ ഒരിക്കൽ പറയുണ്ടായി, ഈ 8 കണ്ണുകൾ എന്ന് പറയുന്നത് നമ്മള് കൂടുതൽ കാണണം, കാഴ്ച, നമ്മുടെ കാഴ്ചപ്പാട്, അതിന് വികാസം ഉണ്ടാവണം. കൂടുതൽ കാര്യങ്ങളെ കണ്ട് മനസ്സിലാക്കിയാലാണ് നമുക്ക് അറിവ് കൂടുള്ളൂ. പലതും കണ്ട് മനസ്സിലാക്കണം, പല സംഗതികളും അങ്ങനെയാണല്ലോ. അപ്പൊ അങ്ങനെ പിന്നീട് അതിനെ നമ്മുടെ അഹങ്കാരം, ചിത്തം, അങ്ങനെ നാല് അന്ധകരണത്തിന്റെ വൃത്തികളായിട്ടും പറയുന്നുണ്ട്. അത് ഏതായാലും അങ്ങനത്തെ ഒരു തലത്തിൽ പറയാം. പക്ഷെ നമ്മൾ സാധാരണ നമുക്ക് പറയുമ്പോൾ ഇതാണ്, കൂടുതൽ കാര്യങ്ങളെ കണ്ടറിയണം എന്നുള്ളതാണ്. അപ്പൊ ആ കാഴ്ചപ്പാടിന് വ്യാപ്തി ഉണ്ടാവണം. ചെറിയ ഇടുങ്ങിയ കാഴ്ചപ്പാട് ആവരുത്, എല്ലാം കണ്ട് മനസ്സിലാക്കണം. അങ്ങനെ വന്ന് നാല് എല്ലാം നോക്കി കണ്ടിട്ടും ഒന്നും മനസ്സിലാവുന്നില്ല. ഈ ഒരു സമുദ്രം അല്ലെങ്കിൽ മുഴുവൻ ജലമാണ്, പ്രളയമാണല്ലോ. അപ്പൊ അവിടെ മുഴുവൻ ജലം മാത്രം, അതിൽ ഈ താമരപ്പൂ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നു, അതിന്റെ ഉള്ളിൽ ബ്രഹ്മാവ്. നമുക്കങ്ങനെ സങ്കല്പിക്കുമ്പോ തന്നെ ഒരു എന്താ ഒരു അവസ്ഥ എന്നുള്ളത്. അപ്പൊ ഞാനിവിടെ ഒരു അനിശ്ചിതത്വത്തിലാണല്ലോ, എനിക്കിവിടെ ആരും ഇല്ലല്ലോ എന്നുള്ള ഒരു അവസ്ഥയാണ്. അപ്പൊ ജനനം എന്ന് പറയുന്നതും മരണം എന്ന് പറയുന്നതും ഒക്കെ ഒരു അനിശ്ചിതമാണ്. നമുക്കറിയില്ല നമ്മൾ എപ്പോഴാ ജനിക്കേണ്ടതെന്ന്, നമുക്ക് അറിയണ്ടായിരുന്നില്ല നമ്മളെപ്പോഴാ മരിക്കുക എന്നുള്ളതും നമുക്കറിയില്ല.
അപ്പൊ ആകെ കൂടി അറിയുന്നത് ഇപ്പൊ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള ഈ ഒരു നിമിഷം മാത്രമേ ഉള്ളൂ. പക്ഷെ ആ അതിൽ വെച്ചിട്ട് വേണം അറിയാനായിട്ട് പല കാര്യങ്ങളും ജീവിച്ചിരിക്കുന്ന ഈ സമയത്ത്. അപ്പൊ ഇത് നമ്മളിങ്ങനെ തമാശയായിട്ട് ആലോചിക്കുമ്പോ ആ ബ്രഹ്മാവിന്റെ ഒരു കഷ്ടകാലം, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു വിഷമം, അതൊക്കെ നമ്മളുടെ ജീവിതത്തിലും എപ്പോഴും ഉണ്ടാവുന്ന ഓരോ സംഭവങ്ങൾ തന്നെയാണ്. എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നറിയാത്ത ഒരവസ്ഥ. അപ്പോ അന്വേഷിച്ച് അത് താമരപ്പൂവിന്റെ ചുറ്റുപാടും നോക്കി, അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ നാളം താമരപ്പൂവിന്റെ ഒക്കെ തണ്ട് മുറിച്ചു നോക്കിയാൽ അറിയാം അതിനിങ്ങനെ ഹോൾ ഉണ്ടാവും താമരപ്പൂവിന്റെ അതിന്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇറങ്ങി താഴോട്ട് നോക്കി കുറെ സ്ഥലങ്ങളിൽ കുറെയൊക്കെ അന്വേഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ ശരിക്കു പറഞ്ഞാല് അങ്ങനെ അന്വേഷണം തുടങ്ങിയപ്പോഴാണ് തോന്നിയത് ഇത് വെറുതെ ഇങ്ങനെ നോക്കിയത് കൊണ്ടായില്ല, കുറച്ച് ഭഗവാന്റെ അനുഗ്രഹം കൂടി വേണം എനിക്ക്, എന്നാലാണ്. അപ്പോഴാണ് അവിടെ സ്വയോഗ ബലവിദ്യയ എന്ന് പറഞ്ഞത്. അങ്ങനെ ആ യോഗശക്തി കൊണ്ട് അപ്പൊ അവിടെ കുറച്ചൊരു ധ്യാനാവസ്ഥ വന്നു. എപ്പോഴും അങ്ങനെയാണ്, അറിയാൻ ആഗ്രഹം വന്നു കഴിഞ്ഞാൽ നമ്മള് ജ്ഞാനം സമ്പാദിക്കണം, അല്ലെങ്കിൽ ഭഗവാനെ പറ്റി തന്നെ ഒരു അറിവ്, ഒന്നും ഒരു അറിവില്ലാത്ത ഒരാൾക്ക്, ഒരു ഭക്തനായിട്ടുള്ള ഒരാൾക്ക് പല എന്തെങ്കിലും ഒരു പുസ്തകം, ഇപ്പൊ നാരായണീയ ആണെങ്കിലും പഠിക്കണം എന്ന് ആഗ്രഹം വരുമ്പോ അത് അവിടെ ഭഗവാന്റെ അനുഗ്രഹം കൂടി അവിടെ വരും. അപ്പൊ ജ്ഞാന സമ്പാദനവും വരും, അനുഗ്രഹവും കൂടി വരും. അപ്പൊ അതിവിടെ ബ്രഹ്മാവിനെ കുറച്ച് കിട്ടി. അങ്ങനെ വന്നിട്ടാണ് അപ്പൊ അവിടെ പ്രൗഢധി എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. സമർത്ഥനാണ് ബ്രഹ്മാവ്, സമർത്ഥനാണ്, ഒരു സംശയവുമില്ല, നല്ല പ്രൗഢമായിട്ടുള്ള ബുദ്ധിയുള്ള ആളാണ്. അങ്ങനെ ഇറങ്ങി. അപ്പൊ അവിടെ എന്താണ്, ഈശ്വര അനുഗ്രഹം ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങള് പൂർണ്ണതയിലെത്തില്ല എന്നുള്ളതാണ്. അപ്പൊ അവിടെ പൂർണ്ണമായില്ല, അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. പിന്നെ തിരിച്ച് വീണ്ടും അവിടെ തന്നെ വന്നു, എവിടുന്നാണോ പുറപ്പെട്ടത് അവിടെ തന്നെ വന്നു. അപ്പൊ ഈ ഭക്തി എന്നുള്ളത് അവിടെ, യുക്തിയൊന്നും അവിടെ നടക്കില്ല ഭക്തിയില്, അതില് സമർപ്പണമാണ്. ഭക്തി എന്നുള്ളതിന് പിന്നെ വേറെ, അതെങ്ങനെയാണോ ഇങ്ങനെ ആയാൽ ശരിയാവോ, അങ്ങനെ ആയാൽ ശരിയാവോ എന്നുള്ള ഭാവങ്ങളൊന്നും അവിടെ പറ്റില്ല. അങ്ങനെ ബ്രഹ്മാവ് തിരിച്ച് ആ താമരപ്പൂവിൽ തന്നെ വന്ന് ഇരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് പിന്നീടാണ് അദ്ദേഹത്തിന് തോന്നിയത്, എന്റെ മനസ്സും ബുദ്ധിയും ഒക്കെ ഏകാഗ്രമാക്കണം. അപ്പോഴാണ് അവിടെ ഏകാഗ്രധി എന്നൊരു വാക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ മനസ്സിനെയും ബുദ്ധിയെയും ഒക്കെ ഏകാഗ്രമാക്കി ഭഗവാനിൽ കേന്ദ്രീകരിച്ച് അങ്ങനെ വന്നപ്പോൾ ആ ഒരു സമാധി അവസ്ഥയിൽ വന്നു. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു ബ്രഹ്മാവ്. അങ്ങനെ വന്നപ്പോൾ പിന്നീട് നൂറ് ദിവ്യ സംവത്സരം ആ ഉറച്ച സമാധിയിൽ ഇരുന്നു എന്നാണ്. അപ്പൊ ഇതൊക്കെ ഭഗവാൻ തന്നെ, ഭവ പ്രേരണ എന്നുള്ളത് പണ്ടേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ പ്രേരണ കൊണ്ട് തന്നെ ആയിരിക്കും ഇതൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ ആ ബ്രഹ്മാവിന്റെ ആ സമാധി അവസ്ഥയില് ജ്ഞാനം ഉദിച്ച് മനസ്സിലെ മാലിന്യങ്ങളൊക്കെ നീങ്ങി, ഇത് അല്ലെങ്കിൽ ഞാൻ ചെയ്തു, ഞാൻ നോക്കി, ഞാൻ കണ്ടു, അങ്ങനെ ഞാൻ ചെയ്തു എന്നുള്ള ഒരു അവസ്ഥയാണല്ലോ എല്ലാവർക്കും ഉണ്ടാവുക. അപ്പൊ ഇത് എന്നെ കൊണ്ട് ഒരു ശക്തി, ഭഗവാനോ പരബ്രഹ്മംന്നോ എന്ത് വേണമെങ്കിലും പറയാം, അത് ചെയ്യിപ്പിക്കുന്നു എന്നുള്ള ഒരു അവസ്ഥയിൽ വരുമ്പോ അവിടെ സമർപ്പണമായി. അങ്ങനെ വരുമ്പോ അത് സമർപ്പണമായി, മറ്റത് ഞാൻ ചെയ്യുന്നു എന്നുള്ള ഒരു അവസ്ഥയാണ്. അങ്ങനെ അവിടെ ആ സമാധി അവസ്ഥയില് അപ്പോഴാണ് എല്ലാം മനസ്സിൽ തെളിഞ്ഞു വരുന്നത്. അതുകൊണ്ടാണ് പ്രബോധ വിശദീകൃത എന്ന് പറഞ്ഞത്. ആ പത്മിനി സംഭവനായിട്ടുള്ള ബ്രഹ്മാവിനെ എല്ലാം തെളിഞ്ഞ് അദൃഷ്ടചരം അദ്ഭുതം. അപ്പൊ രൂപം എങ്ങനെയാ കണ്ടത്? അന്തർദൃശ എന്നാണ് പറഞ്ഞത്. ഉള്ളിലാണ് രൂപം വിളങ്ങി കണ്ടത്. അപ്പൊ ഉള്ളിൽ നമ്മള് പുറത്തേക്ക് നോക്കിയ നമ്മളുടെ കാഴ്ചക്ക് പരിമിതികളുണ്ട്. അപ്പൊ ഭഗവാൻ പുറത്തല്ല, അകത്താണ് എന്നുള്ളതാണ്. അപ്പൊ ഈശ്വരൻ ഒരു ബാഹ്യ വസ്തു അല്ല എന്നാണ്. അപ്പൊ നമ്മള് അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ എന്നൊക്കെ നമ്മള് ശ്ലോകം ചൊല്ലില്ലേ ലളിത സഹസ്രനാമത്തില്, അതുപോലെ തന്നെയാണ്. ഉള്ളിലാണ് ഭഗവാൻ, അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും അന്തർയാമിയായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ ജീവൻ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ ആ പരമാത്മ ചൈതന്യം, അത് തന്നെയാണ് ഭഗവാൻ. അത് എല്ലാ ജീവജാലങ്ങളിലും, ജീവൻ ഇല്ലാത്തതിലും എല്ലാറ്റിലും ഉണ്ട്, കുടികൊള്ളുന്നുണ്ട്. ആ ഒരു ഭാവം, അല്ലെങ്കിൽ ആ ഒരു
അനുഭവം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം ശരിയായി. അങ്ങനെ ബ്രഹ്മാവിന് അത് മനസ്സിലായി. ബ്രഹ്മാവിന്റെ ഉള്ളിൽ ആ രൂപം, ആ തിരുവുടൽ ദിവ്യ ദൃഷ്ടി കൊണ്ട് ദർശിച്ചു. എങ്ങനെയാണ് ആ സമാധി അവസ്ഥയില് മനസ്സിനെയും ബുദ്ധിയെയും അഹങ്കാരത്തെയും എല്ലാറ്റിനെയും ഒരു ഏകാഗ്രമാക്കിയപ്പോഴാണ് ആ ഒരു അവസ്ഥ ബ്രഹ്മാവിന് ഉണ്ടായത്. അപ്പം പിന്നീട് മേൽപ്പത്തൂർ പറയുന്ന ശ്ലോകം അത് നമുക്ക് വേണ്ടിയിട്ടാണ്. ആ ബ്രഹ്മാവ് കണ്ടതായിട്ടുള്ള ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള ആ രൂപം, അപ്പോ അത് ഒരു എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ അവിടെ ഇപ്പൊ ഭഗവാനെ, ഭഗവാന്റെ ആ കിരീടം കട അത് പറയാതിരിക്കില്ല മേൽപ്പത്തൂര്. കാരണം ഭക്തിയാണ് മേൽപ്പത്തൂരിന്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അപ്പം ആ ഭക്തകവിയായിട്ടുള്ള മേൽപ്പത്തൂര് നമ്മളെപ്പോലെയുള്ള ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ശ്ലോകങ്ങള്. അപ്പൊ നമ്മളുടെ ശ്രദ്ധ എവിടെയും തിരിഞ്ഞു പോവരുത്. ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഓർമ്മപ്പെടുത്തുന്ന പോലെയാണ്. കിരീടം, മകുടം, കടകം, ഹാരങ്ങളൊക്കെ അണിഞ്ഞിട്ടുള്ള ആ ദിവ്യ മനോഹരമായിട്ടുള്ള രൂപം, പിന്നെ മണിസ്ഫുരിത മേഖലം സുപരിവീത പീതാംബരം, വളരെ ഭംഗിയായിട്ട് ഞൊറിഞ്ഞുകൊടുത്തിട്ടുള്ള പീതാംബരം, അത് 100-ാമത്തെ ദശകത്തില് സ്വർണം ഉരുക്കിയ സ്വർണത്തിന്റെ നിറം എന്നാണ് പീതാംബരത്തിന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഓരോ ദശകങ്ങൾ കൂടുന്തോറും മേൽപ്പത്തൂരിന്റെ ആ പറയാനുള്ള ആഗ്രഹം കൂടിക്കൂടി വരുന്നതാണ് നമ്മൾ കാണുന്നത്. പിന്നെ കളായകുസുമങ്ങളുടെ ഭംഗിയുള്ള ശരീരം, അപ്പൊ അത് ഭഗവാന്റെ അത് നിറമാണോ, നീല നിറമാണോ, അതോ നീല ശോഭയാണോ, പ്രകാശമാണോ? അപ്പൊ അഗ്രേ പശ്യാമി തേജ എന്ന പറഞ്ഞത് പ്രകാശം കണ്ടു എന്നാ പറഞ്ഞത്. അപ്പൊ ഭഗവാന്റെ നിറം നീല എന്നുള്ളതിനേക്കാളും ആ നീല പ്രകാശം എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഈ കളായകുസുമത്തിന്റെ എന്ന് പറഞ്ഞത് അതൊരു ചെറിയ ഉദാഹരണം പറയാനേ ഉള്ളൂ, അല്ലാതെ കളായകുസുമം പോലെ എന്ന് പറയാൻ പറ്റില്ല. കാരണം സൗന്ദര്യം അതിനേക്കാൾ ഇത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ കൗസ്തുഭരത്നം അണിഞ്ഞ് അങ്ങനെയുള്ള കമല ജന്മനെ ദർശിതം, ഭാവയെ എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭാവനയിലാണ് ഇതൊക്കെ കാണേണ്ടത്. നമ്മൾക്ക് നമുക്ക് വേണ്ടിയിട്ടാണ് ആ ഭാവയെ എന്നുള്ള ശബ്ദം അവിടെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഇതൊക്കെ ഭാവനയിൽ കാണണം. അപ്പൊ മേൽപ്പത്തൂര് നമ്മളെ സഹായിക്കുകയാണ്. നാരായണീയം പഠിക്കുന്ന, നാരായണീയത്തെ ഉപാസിക്കുന്ന ഗുരുവായൂരപ്പന്റെ ഭക്തന്മാരായിട്ടുള്ള നമ്മളെ, നമുക്ക് കൃത്യമായിട്ട് തെളിഞ്ഞ് വിളങ്ങാൻ, നമ്മുടെ മനസ്സിൽ ആ ഭാവം അല്ലെങ്കിൽ ആ രൂപം മനസ്സിൽ നിന്ന് മാറാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ശ്ലോകങ്ങളൊക്കെ തന്നിട്ടുള്ളത്. അപ്പോ ആ ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്ത ആ രൂപത്തെ, ആ തിരുവുടലിനെ ഞാൻ ധ്യാനിക്കുന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ അടുത്ത ശ്ലോകത്തില് വളരെയധികം സംബോധനകളാണ്. ശ്രുതി പ്രകരദർശിത പ്രചുര വൈഭവ ശ്രീപദേ ഹരേ പ്രഭോ, അങ്ങനെ 3-4 സംബോധനകൾ അതിൽ പറയുന്നുണ്ട്. അപ്പൊ വേദസമൂഹങ്ങളിൽ അതിലാണ് ഭഗവാനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് ക്ലിയർ ആക്കാം. അത് വായിച്ച് പഠിച്ച് അത് മനസ്സിലാക്കുന്നവർക്ക് ഭഗവാനെ മനസ്സിലാക്കാം അതിൽ നിന്ന്. പിന്നെ ശ്രീപദേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രീപദേ എന്ന് പറയുമ്പോൾ ലക്ഷ്മിപതിയായിട്ടുള്ള, ലക്ഷ്മീകാന്തനായിട്ടുള്ള അല്ലയോ ഭഗവാനെ. പിന്നെ ഹരേ എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഹരേ എന്ന് പറയുമ്പോൾ ഹരിക്കുന്നവൻ എന്നാണ്. അപ്പൊ എന്താ ഹരിക്കുന്നത്? നമ്മളുടെ ദുഃഖത്തിനെ, നമ്മുടെ അജ്ഞാനത്തിനെ, നമ്മുടെ പാപങ്ങളെ ഒക്കെ ഹരിക്കുന്ന ആളാണ്. ഹരിക്കുക എന്ന് പറയുമ്പോൾ ഇല്ലായ്മ ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ. അപ്പോ ഹരൻ ഹരി തന്നെയാണ്, ഹരിക്കുന്നവനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെ അങ്ങ് ദൃഷ്ടിയാ ദൃശ്യോ, എന്റെ ദൃഷ്ടിക്ക് പാത്രമായല്ലോ, അല്ലെങ്കിൽ എനിക്ക് കാണാൻ സാധിച്ചുവല്ലോ എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. അപ്പൊ ഇത് നമുക്കും കൂടി കാണിച്ചു തരാണ് മേൽപ്പത്തൂരിന്റെ ആ ഭക്തി നിർഭരമായിട്ടുള്ള വാക്കുകളിൽ കൂടി നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് കാണിച്ചു തരാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ എന്നെ രക്ഷിക്കണേ, പാഹി മാം. അപ്പൊ നമ്മളൊക്കെ പെട്ടു അതില്ലേ, നമ്മളെയൊക്കെ രക്ഷിക്കണേ. ആ ബ്രഹ്മാവ് ഇങ്ങനെയൊക്കെ, ബ്രഹ്മാവിന് ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്തു. ബ്രഹ്മാവിനെ രക്ഷിച്ച ഇതല്ലേ. അപ്പൊ ബ്രഹ്മാവിന് പിന്നെ അനുഗ്രഹമാണ്. ബ്രഹ്മാവ് ചോദിച്ചത് എന്താണ്? എനിക്ക് ഭുവനത്രയങ്ങളെ രക്ഷിക്കാനുള്ള ശക്തി അല്ലെങ്കിൽ അറിവ് തരണേ എന്നാണ്. അപ്പോ ഇനി പിന്നെ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പൊ പറഞ്ഞത് എന്താണ്? അക്ഷതാം ദക്ഷത എന്ന് പറഞ്ഞ്, ദക്ഷത്വം എന്ന് പറഞ്ഞാൽ അറിവ്.
അക്ഷതമായത്, ഒരിക്കലും നശിക്കാത്തത്. ഇനി അത് മറക്കില്ല ബ്രഹ്മാവ്. അപ്പൊ ഇത് മറന്നത് കൊണ്ടാണല്ലോ വീണ്ടും തപസ് ചെയ്യും ഒക്കെ ചെയ്യേണ്ടി വന്നത്. കഴിഞ്ഞ കൽപ്പത്തിലെ കാര്യങ്ങളൊക്കെ മറന്നത് കൊണ്ടാണ് വീണ്ടും ഇതൊക്കെ ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ടാ പറഞ്ഞത് ഇനി അതിന് നീ മറക്കില്ല, ഇനി ഇതൊക്കെ മനസ്സിലുണ്ടാവും. എന്തുകൊണ്ടാ? കാരണം ഭക്തി, അത്യുത്കടമായിട്ടുള്ള ഭക്തിയോടുകൂടിയിട്ട് ഭജിച്ചത് കൊണ്ടാണ് ഇത് ഇനി മറക്കില്ല എന്ന് പറഞ്ഞത്. പക്ഷെ വീണ്ടും കുറച്ചു കാലം കൂടി തപസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തപസ് എന്നുള്ളത് തുടർന്നു കൊണ്ടേ ഇരിക്കേണ്ട ഒരു സംഗതിയാണ്. ഒരു നമ്മള് അപ്പൊ ഈ ഭക്തിയും ഒക്കെ അതുപോലെയുള്ള സംഗതികളാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ അത് അവസാനിപ്പിക്കുക, കുറച്ചു നാൾ കഴിഞ്ഞാൽ അവസാനിപ്പിക്കുക. നാരായണീയം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു, അങ്ങനെയല്ല. അത് പഠിച്ചു കഴിയുന്നില്ല, അല്ലെങ്കിൽ അത് നമ്മളെ ഒരിക്കലും അത് അവസാനിക്കുന്നില്ല. അപ്പൊ ഈ ഭക്തി ഇല്ലാത്ത അറിവ്, ജ്ഞാനം മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അവിടെ അഹങ്കാരം വരും നമുക്ക്. ഭക്തി ഇല്ലാത്ത ജ്ഞാനം എന്ന് പറഞ്ഞാൽ അത് അഹങ്കാരം വരും. അതുപോലെ തന്നെ ജ്ഞാനമില്ലാത്ത ഭക്തി ആവുമ്പോൾ അത് അന്ധവിശ്വാസമായി തീരും. രണ്ടും വേണം, ജ്ഞാനവും വേണം ഭക്തിയും വേണം. അപ്പോ ഈ ഭക്തന്മാർക്കുള്ള ഒരു ഗുണം അല്ലെങ്കിൽ അവരുടെ ഒരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ, ഭക്തി, ഉൾക്കടമായിട്ടുള്ള ഭക്തി മനസ്സിലുണ്ടെങ്കിൽ അറിയാനുള്ള ആഗ്രഹം വരും. അപ്പൊ അതിൽ നിന്ന് ജ്ഞാന സമ്പാദനം നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊക്കെ ഈ നാരായണീയം പഠിക്കാൻ തീരുമാനിച്ചത് നമ്മുടെ ഉള്ളില് ഉള്ള ഭക്തി കൊണ്ട് തന്നെയാണ്. നമ്മുടെ പൂർവികരുടെ, നമ്മുടെ അച്ഛനമ്മമാരുടെ ഒക്കെ അനുഗ്രഹമൊക്കെയാണ് ഇത് ശരിക്ക്. കാരണം അവരൊക്കെ കുറച്ചൊക്കെ നമ്മളിൽ ആ ഭക്തിയുടെ ഒരു ഭാവം തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളത് കുറച്ചുകൂടി എന്താ പറയാ, തേച്ച് മിനുക്കി കൊണ്ടുവരികയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇതൊക്കെ ചെയ്യണം എന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ നമുക്ക് ആഗ്രഹം തോന്നിയത് തന്നെ അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ അവിടെ ഭഗവാന്റെ അനുഗ്രഹം ഉറപ്പായിട്ടും ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ആ ബ്രഹ്മാവിനെ ആ താമരപ്പൂവ് ഇങ്ങനെ വെള്ളത്തില് കൂടുതൽ ഇങ്ങനെ കമ്പിതം എന്നാ പറഞ്ഞത്, അവിടെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, പവന പാധസി പീതവാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കാരണജലമാണ്. അപ്പൊ ഈ കാരണജലത്തിനെ സൃഷ്ടിയുടെ ഒരു എന്താ പറയാ, റോ മെറ്റീരിയൽ ആയിട്ട് പറയാം. സൃഷ്ടി ചെയ്യുന്നത് അതിൽ നിന്നാണല്ലോ, അതാണല്ലോ ബേസ്. അപ്പൊ അത് കുടിച്ചു, പീതവാൻ എന്ന് പറഞ്ഞാൽ കുടിച്ചു എന്ന് പറയുമ്പോൾ അതൊരു കവി ഭാഷയായിട്ട് നമുക്ക് എടുക്കാം, അത് അങ്ങനെ എടുത്താൽ മതി, എന്നാലാണ് നമുക്ക് മനസ്സിലാവുള്ളു. അല്ലാണ്ട് ഇപ്പൊ ആ പ്രളയജലം മുഴുക്കെ കുടിച്ചു പറ്റിച്ചു എന്നുള്ള അങ്ങനെ എടുത്തില്ലെങ്കിൽ അതിനെ നമുക്കൊരു അങ്ങനെയും അതിനെ മനസ്സിലാക്കാം. അപ്പൊ ആ കാലത്തിനെയും സ്പേസിനെയും ഒക്കെ അതിനേക്കാളൊക്കെ അപ്പുറത്തെത്തി. അത് കഴിഞ്ഞ് പിന്നീട് ആ താമരപ്പൂവിൽ നിന്നാണ് ആ സഹസ്രദളം, അതിൽ നിന്ന് വൈവിധ്യമായിട്ടുള്ള പ്രപഞ്ചത്തിന്റെ പ്രതീകമാണ് താമരപ്പൂവ്. അത് നമ്മൾ ആദ്യം കഴിഞ്ഞ ദശകത്തിൽ തന്നെ അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ പ്രജാനിർമ്മിതി എന്ന് പറഞ്ഞാൽ സൃഷ്ടികർമ്മത്തിലേക്ക് ഏർപ്പെടുകയാണ് ബ്രഹ്മാവ്. അപ്പൊ അതിനെ ഭഗവാന്റെ അനുഗ്രഹം, പിന്നെ ഭഗവാന്റെ നിർദ്ദേശം എല്ലാം ലഭിച്ചിട്ടുണ്ട്. പിന്നെ ബുദ്ധിയെയും ബോധത്തെയും ഒക്കെ ഏകാഗ്രമാക്കി, ഭഗവാനിൽ ഏകാഗ്രമാക്കിയിട്ടുള്ള ആ ശക്തി സംഭരിച്ചിട്ടുണ്ട്. അപ്പോൾ ഭക്തി കൊണ്ടുള്ള ശക്തിയാണ് ബ്രഹ്മാവിനെ സൃഷ്ടിക്ക് വേണ്ടി ഉള്ള കൈമുതൽ. അതാണ് ഏറ്റവും ശക്തിയായിട്ടുള്ളത്. അപ്പൊ നമുക്കൊക്കെ വേണ്ടത് അത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആദ്യം വേണ്ടത് ഭക്തി. അതിനുശേഷം അപ്പൊ ഭക്തി ഉണ്ടായി വരുമ്പോ പിന്നെ നമ്മള് കുറച്ചൊരു നമ്രത ഉണ്ടാവും, നമ്മുടെ ഒരു വിനയം ഉണ്ടാവും. എല്ലാ കാര്യങ്ങളിലും നമുക്ക് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സഹായം ചെയ്യാനോ, അല്ലെങ്കിൽ മറ്റുള്ളവരിലുള്ള നന്മയെ കാണാനോ ഒക്കെയുള്ള ഒരു മനോഭാവം നമ്മളിൽ വളരും. അതാണ് ഭക്തിയുടെ ഒരു ഓരോ ഒരു പല പല പ്രത്യേകതകളിൽ ഒന്ന്. അതും കൂടിയാണ് മറ്റുള്ളവരുടെ വേദന നമുക്കും കൂടി മനസ്സിലാക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കാൻ സാധിക്കുക. ഇതൊക്കെ ഭക്തന്മാരുടെ ലക്ഷണമായിട്ട് പറയാം. ഭക്തി എന്ന് ഉദ്ദേശിക്കുന്നത് വെറും അമ്പലത്തിൽ പോവുക അല്ലെങ്കിൽ അത് മാത്രമല്ലല്ലോ, അത് നമുക്കറിയാം എന്താണെന്നുള്ളത്. അപ്പോൾ ശരിയായിട്ട് ആ ഭക്തിയിൽ മുഴുകുമ്പോൾ പല സംഗതികളും നമ്മളിൽ നിന്ന് വിട്ടുപോകും. നമ്മളുടെ വിരോധവും അഹങ്കാരവും ഒക്കെ വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് കുറെ കൂടി കമ്പാഷനേറ്റ് ആവാൻ പറ്റും, മറ്റുള്ള ഒരു കരുണ ഉള്ള ആളുകളാവാൻ സാധിക്കും. അതാണ് ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ സാധിക്കുക. അതല്ലെങ്കിൽ എനിക്ക് മാത്രം സുഖം, അങ്ങനെയുള്ള ഒരു അവസ്ഥയെന്ന് മാറിയിട്ട് കുറെ കൂടി ഒരു വൈഡർ ഒരു ഹൊറൈസൺ നമ്മൾ കാണുകയാണ്.
അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മളെല്ലാവരും എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദശകം നമുക്ക് ഭഗവാന്റെ തൃപാദങ്ങളിൽ സമർപ്പിക്കാം. ഹരിയോം. ഹരിയോ. വളരെ മനോഹരമായിട്ട് ദശകം വർണ്ണിച്ച് മനസ്സിലാക്കി തന്നു. അഭിനന്ദനങ്ങൾ. എല്ലാവരുടെ ഉള്ളിലും ഭഗവാന്റെ ആ ഭക്തി അങ്ങനെ നിറഞ്ഞു തുള്ളുമ്പട്ടേ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദശകം നമുക്ക് സമർപ്പിക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാവാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണമദ പൂർണമിദം പൂർണാത് പൂർണമുദച്യതേ പൂർണസ്യ പൂർണമാദായ പൂർണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തിഃ.